ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മൂന്നാം തരത്തിലെ കേള പാഠാവലിയാണ്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 30 പ്രവർത്തന കാർഡുകൾ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ 31 മുതൽ ബാക്കിയുള്ള പ്രവർത്തന കാർഡുകളാണ്, പഠന മികവ് രേഖയിലെ പ്രവർത്തന കാർഡുകളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ശ്രദ്ധയോടുകൂടിയിട്ട് ഈ വീഡിയോ കാണുക. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിലൂടെ അത് രേഖപ്പെടുത്തുക. നോക്കാം നമുക്ക് പ്രവർത്തന കാർഡ് 31. അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. ശ്രദ്ധിക്കുക, പ്രവർത്തന കാർഡ് 31. നമ്മൾ മുക്കുറ്റിപ്പൂവിന് നക്ഷത്രത്തിൻ്റെ അടുത്തെത്താനുള്ള വഴി കാണിച്ചു കൊടുത്തു. അതിനുശേഷം നോക്കാം പ്രവർത്തനം. അമ്മ മുക്കുറ്റിപ്പൂവിന് വഴി കാണിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് മുത്തശ്ശി അതുവഴി വന്നത്. അമ്മു, മുക്കുറ്റി ചെടിയിൽ എങ്ങനെയാണ് പൂക്കൾ ഉണ്ടായതെന്ന് നിനക്കറിയാമോ? മുത്തശ്ശി കഥ പറയാൻ തുടങ്ങി. ആ ഒരു ഭാഗം ഇവിടെ താഴെ നൽകിയിട്ടുണ്ട്. നോക്കാം, നമുക്ക് അതൊന്ന് വായിച്ചു നോക്കാം. പണ്ടൊരിക്കൽ ആകാശം മുകളിൽ നിന്ന് താഴേക്ക് നോക്കുകയായിരുന്നു. ഒരു മുക്കുറ്റി ചെടി ഒതുങ്ങിക്കൂടി താഴെ നിൽക്കുന്നത് ആകാശം കണ്ടു. ആകാശം മുക്കുറ്റിയോട് ചോദിച്ചു, എൻ്റെ നക്ഷത്രത്തെ കണ്ടോ? എന്തു തിളക്കമാണവന്! ഇത്ര ഭംഗിയുള്ള എന്തെങ്കിലും നിന്റെ കൈവശമുണ്ടോ? പാവം ചെടി സങ്കടത്തോടെ തല താഴ്ത്തി നിന്നു. പെട്ടെന്ന് അവളുടെ നെറുകയിൽ മനോഹരമായ ഒരു ചെറിയ മുക്കുറ്റിപ്പൂവ് വിരിഞ്ഞു വന്നു. അവൾ അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് തലയുയർത്തി നിന്നു. രത്നം പോലെ തിളങ്ങുന്ന അതിൻ്റെ അഴകുകണ്ട് ആകാശം ലജ്ജിച്ച് തല താഴ്ത്തി. ഈ കഥ എൻ്റെ പുസ്തകത്തിലുണ്ടല്ലോ, അമ്മു പറഞ്ഞു. നക്ഷത്രവും പൂവും അല്ലെ, പേജ് നമ്പർ 54, മലയാളത്തിലെ പേജ് നമ്പർ 54 നൽകിയിട്ടുണ്ട്. നിങ്ങളും വായിക്കൂ. ആദ്യം ഉച്ചത്തിൽ വായിക്കുക, പിന്നെ മനസ്സിൽ വായിക്കുക. വാക്കുകൾ ശരിയായി ഉച്ചരിച്ച് ഈണത്തിലും വായിക്കുക. അപ്പോൾ നക്ഷത്രവും പൂവും അല്ലെ, വീരാൻകുട്ടി എഴുതിയ നക്ഷത്രവും പൂവും എന്ന കവിത താഴെ, വീഡിയോയുടെ താഴെ ഞാൻ നൽകുന്നതാണ്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോ കൂടി ഇതിൻ്റെ ഭാഗമായി കാണുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ഈണം നിങ്ങൾക്ക് കടമെടുക്കാവുന്നതാണ്. നമ്മൾ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്, പ്രവർത്തന കാർഡ് 31. കവിത വായിച്ച ശേഷം അമ്മു തയ്യാറാക്കിയ കുറിപ്പാണ് താഴെ. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എഴുതിയ കുറിപ്പിൻ്റെ ഹെഡിങ് അഹങ്കാരിയായ ആകാശം എന്നാണ്. ഓക്കെ, അഹങ്കാരിയായ ആകാശം അല്ലെ, കുറേ വാക്കുകൾ അടിവരട്ട് നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വാക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. അഹങ്കാരിയായ ആകാശം താഴേക്ക് നോക്കി മണ്ണിൽ നിൽക്കുന്ന മുക്കുറ്റി ചെടിയെ കണ്ടു. തൻ്റെ താരകത്തെ കാണിച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് നിന്റെ കയ്യിലുണ്ടോ എന്ന് മുക്കുറ്റി ചെടിയോട് ചോദിച്ചു. അവൾക്ക് വലിയ സങ്കടമായി. അവളുടെ കണ്ണു നിറഞ്ഞു, തല കുനിഞ്ഞു. ഇല്ലായ്മ സമ്മതിക്കുന്നതാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ വിഷമകരം. അപ്പോഴാണ് ആ ചെടിയുടെ നെറുകയിൽ ഒരു സുമം പൊട്ടിവിടർന്നത്. അതിൻ്റെ പ്രകാശം ചുറ്റും പരന്നു. ഇത്ര ഭംഗിയുള്ള പൂവോ, ആകാശത്തിൻ്റെ കണ്ണഞ്ചിപ്പോയി. ഓക്കെ, അടിയിൽ വരച്ചിട്ടുള്ള പദങ്ങൾക്ക് പകരം ഉപയോഗിച്ചിട്ടുള്ള പദം കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ഓക്കെ, ആകാശം, താരകം, നെറുകയിൽ, കണ്ണു നിറഞ്ഞു, ഇതിൽ കണ്ണാണ് അടിവരട്ടിട്ടുള്ളത്. ലോകത്തിൽ സുമം, പ്രകാശം, ആകാശത്തിൻ്റെ, ഇതിൻ്റെയൊക്കെ പകരം പദം നിങ്ങൾക്ക് കവിതയിൽ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആകാശം എന്നുള്ള പദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പകരം പദം എന്താണ് കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്, അത് നിങ്ങൾ കണ്ടെത്തി എഴുതുക. തുടർന്ന് താരകം അല്ലെ, നക്ഷത്രം, ആ താരകം എന്നുള്ള പദത്തിന് പകരം വേറെ ഏത് പദമാണ് കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ണ്, തല അല്ലേ, എന്നീ പദങ്ങൾ നിങ്ങൾ താഴെ താഴെ എഴുതുക. അതിൻ്റെ പകരമായി കവിതയിൽ വീരാൻകുട്ടി അല്ലെങ്കിൽ കവി ഉപയോഗിച്ചിട്ടുള്ള പദങ്ങൾ നിങ്ങൾ ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ എഴുതുക. എളുപ്പമുള്ള ഒരു പ്രവർത്തനമാണ്. നിങ്ങൾക്ക് ആ കവിത വായിച്ചാൽ അത് കൃത്യമായിട്ട് ലഭിക്കും. തുടർന്ന് പ്രവർത്തന കാർഡ് 32. അമ്മുവിൻ്റെ രചനാ പുസ്തകത്തിലെ ഒരു പേജാണിത്. വരികൾ പൂരിപ്പിക്കാൻ അമ്മുവിനെ സഹായിക്കാമോ? ഇല്ലേ, നമ്മൾ തീർച്ചയായും സഹായിക്കും.
ഉണ്ടോ ഒരെണ്ണം ഈ വണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ. കവിതയിൽ നിന്നുള്ള വരികളാണ് അല്ലേ. ഉണ്ടോ ഒരെണ്ണം ഈ വണ്ണം നിനക്കെന്നോട് മത്സരം കൂടാൻ അല്ലേ. ആ എൻ്റെ ആ നമ്മൾ നക്ഷത്രത്തെ കുറിച്ച് പറഞ്ഞു. ഇതേപോലുള്ള എന്തെങ്കിലും നിന്റെ കയ്യിൽ വശമുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്തിന്? ആ എന്നോട് മത്സരം കൂടാൻ, എന്നോട് മത്സരിക്കാൻ നീ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തുടർന്ന് നോക്കുക, ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക അല്ലേ? ആ വരികൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കവിതയിൽ നിന്ന് എടുത്തെഴുതുക. പിന്നീട് മുക്കുറ്റിപ്പൂവ് അല്ലേ, ഇവിടെ പൂക്കളുള്ള മുക്കുറ്റിപ്പൂവാണ് കാണിച്ചിട്ടുള്ളത്, ഇവിടെ പൂക്കളില്ലാത്ത മുക്കുറ്റിപ്പൂവാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് നമ്മൾ വായിച്ചു പോയ ഭാഗത്ത് നിന്നുള്ള വരികൾ തന്നെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ പൂക്കളില്ലാത്ത മുക്കുറ്റിപ്പൂവ്, അതോടൊപ്പം പൂക്കൾ ഉണ്ടായ മുക്കുറ്റിപ്പൂവ് അല്ലേ, അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് കവിതയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്ത് ഈ ഒരു ഭാഗം നിങ്ങൾ പൂരിപ്പിക്കുക. ഇതാണ് ആ ഒരു പ്രവർത്തനം. ഓക്കെ, എളുപ്പമല്ലേ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇല്ല. ആ കവിത നിങ്ങൾ എടുത്ത് വെക്കുക, എന്നിട്ട് നിങ്ങളത് ഇവിടെ കൃത്യമായിട്ട് ആ വരികൾ എഴുതി വെക്കുക. ഓക്കെ, വരികൾ നിങ്ങൾ എഴുതി വെച്ചാൽ മതി. തുടർന്ന് പ്രവർത്തന കാർഡ് 33. ഇത്രയുണ്ടാവുമോ ചന്തം, നക്ഷത്രമിത്ര നിസാരം അല്ലേ. ഇത്രയുണ്ടാവുമോ ചന്തം, നക്ഷത്രമെത്ര നിസാരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭൂമിയിലെ കാഴ്ചകൾ എത്ര മനോഹരമാണ്, പദസൂര്യൻ പൂരിപ്പിക്കും അല്ലേ. ഭൂമിയിലെ കാഴ്ചകൾ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പദസൂര്യൻ, ഭൂമിയിലെ എത്രയെത്ര കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഭൂമിയിലേത് ഇഷ്ടപ്പെട്ടത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്കിഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് അല്ലേ. നമ്മൾ ഒരു ആ ചിത്രം വരയ്ക്കുമ്പോൾ പ്രകൃതിയെ പറ്റിയിട്ട് ചിത്രം വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം വരയ്ക്കുന്ന ഒരു കാര്യമാണ് മലകൾ അല്ലേ, മലകൾ. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കടൽ അല്ലേ. അപ്പോൾ ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് അല്ലേ. പുഴകൾ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ മരങ്ങൾ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ പ്രകൃതി മനോഹരിയാണ് അല്ലേ. ആ മനോഹാരിതയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ചിലപ്പോൾ വയലായിരിക്കും ചിലർക്ക് ഇഷ്ടം അല്ലേ. നെൽ കതിരുകൾ വിളഞ്ഞ ഒരു വയലായിരിക്കും എല്ലാവർക്കും ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള അരുവിയായിരിക്കും, അല്ലെങ്കിൽ ചോലയായിരിക്കും നമുക്കിഷ്ടം. ഇത്തരത്തിൽ ഭൂമിയിലെ എന്തെല്ലാം കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അത് മലകളായിരിക്കാം, കടലായിരിക്കാം, ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, പൂരിപ്പിക്കുക. അതിന് ഒപ്പം കൊടുത്തിട്ടുള്ള പ്രവർത്തനം, നിങ്ങളെ ഏറ്റവും ആകർഷിച്ച ഒരു കാഴ്ച ഒന്ന് എഴുതി നോക്കിയാലോ. എവിടെയാണ് കണ്ടത്, എപ്പോഴാണ് കണ്ടത്, എന്തൊക്കെയായിരുന്നു കണ്ടത്, എന്തുകൊണ്ടാണ് ആ കാഴ്ച ഇഷ്ടമായത് അല്ലേ. ഈ കാര്യങ്ങളൊക്കെ കുറിപ്പിൽ ഉണ്ടാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തലക്കെട്ടോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് അത് എഴുതി കംപ്ലീറ്റ് ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ കടൽ അല്ലേ, ഒരു ഉദാഹരണത്തിന് കടൽ എന്നുള്ള ഒരു ആ ഭാഗമാണ്. എവിടെയാണ് കണ്ടത്, ഞാനൊരു ദിവസം കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂര് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നമ്മൾ ഒരു കടൽ കാണാൻ പോയി അല്ലേ. കടൽ എത്ര മനോഹരമാണെന്ന് നമുക്ക് അറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ ഈ ഒരു കടൽ തീരത്ത് പോയപ്പോഴാണ് എന്ത് ചെയ്തത്, ആ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായത് അല്ലേ. കടൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ കടൽ കാണുന്നത് അല്ലേ. എന്തൊക്കെയായിരുന്നു കണ്ടത്, വൈകുന്നേര സമയത്ത് ആ സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടു അല്ലേ. അസ്തമായ സൂര്യൻ്റെ പ്രകാശം ആ മേഘങ്ങളിൽ തട്ടിയിട്ട് തിളങ്ങുന്നത് കണ്ടു അല്ലേ. അത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കുറിപ്പ് പൂർത്തിയാക്കുക. ദെൻ പ്രവർത്തന കാർഡ് 34. എന്തുകൊണ്ടാണ് എനിക്കേറെ ഇഷ്ടം എന്നുള്ള പ്രവർത്തനമാണ്. അച്ഛൻ ആദിക്കും അമ്മുവിനും ഒരു കവിത ചൊല്ലിക്കൊടുത്തു. ഇവിടെ സ്നേഹിച്ചതാദ്യമായി ആരെ ഞാൻ, മിഴികളിൽ ചുണ്ടു ചേർത്തൊരെന്നമ്മയെ അല്ലേ. ആ കവിത നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ സ്നേഹിച്ചതാദ്യമായി ആരെ ഞാൻ, മിഴികളിൽ ചുണ്ടു ചേർത്തൊരെന്നമ്മയെ. ഇങ്ങനെ കിളിമാനൂർ രമാകാന്തൻ എഴുതിയ ഈ കവിത പൂർണ്ണമായിട്ട് നിങ്ങളുടെ പുസ്തകത്തിലുണ്ട്, പേജ് നമ്പർ 60 അല്ലേ. വായിച്ചു നോക്കുക, ഈണത്തിൽ താളത്തിൽ ഉറക്കെ അത്
വായിക്കുക. ഈയൊരു ഭാഗം എന്ത് ചെയ്യാം, ഞാൻ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ആ വീഡിയോ കൂടി കാണുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈണത്തിൽ ആ ഒരു കവിത വായിച്ചു നോക്കുക. പ്രവർത്തനം 35 ഗാന്ധിജിയുടെ സന്ദേശം എന്നുള്ള പാഠവുമായി ബന്ധപ്പെട്ട അല്ലേ ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അമ്മു കുറേ നേരമായി ബാലമാസിക നോക്കി ചിന്തിച്ചിരിപ്പാണ്. ചിത്രത്തിൽ ഒളിച്ചിരിക്കുന്ന ആളിനെ കണ്ടെത്തണം. നിങ്ങൾക്ക് അമ്മുവിനെ സഹായിക്കാമോ? സംഖ്യകളുടെ ക്രമത്തിൽ കുത്തുകൾ യോജിപ്പിക്കൂ. ആരാണ് ചിത്രത്തിൽ അല്ലേ? നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ അല്ലേ, ഒന്ന് കണ്ണട, പിന്നീട് മുഖത്തിൻ്റെ ഭാഗം അല്ലേ, ഇത് കണ്ടാൽ നമുക്ക് ആ ഈ മുട്ടത്തലയും കണ്ടാൽ നമുക്ക് മനസ്സിലാകുമാര് ഇത് നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ് അല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഗാന്ധിജി തന്നെയാണോ എന്നൊന്നും നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, 2, 3, 4 ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ വരച്ച് ഇത് പൂർത്തിയാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ആരാണ് അല്ലേ, ആരാണ് ഈ ചിത്രത്തിൽ ഒളിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കൃത്യമായി എഴുതി വയ്ക്കുക. ഇതാണ് പ്രവർത്തനം. തുടർന്ന് നോക്കാം പ്രവർത്തനം 36. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് 3ാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ചേർന്ന് തയ്യാറാക്കുന്ന ഗാന്ധി സ്മൃതി പതിപ്പ് ഒരുക്കുന്ന തിരക്കിലാണ് ആദി. ക്ലാസിൻ്റെ ഗ്രൂപ്പിലേക്ക് എല്ലാവരും അയച്ചു കൊടുക്കുന്ന വിവരങ്ങൾ ചേർത്ത് ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കുകയാണ് അവൻ അല്ലേ. ആദി ആ ഒരു പതിപ്പ് തയ്യാറാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ജീവചരിത്ര കുറിപ്പിലെ ഭാഗങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ആ കുറിപ്പുകൾ താഴെ കൊടുക്കുന്നു. അതിലെ വിവരങ്ങൾ ക്രമപ്പെടുത്തി നിങ്ങൾക്കും ഗാന്ധിജിയുടെ ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാമോ? തലക്കെട്ടോടുകൂടി നൽകണേ. തലക്കെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നോ അല്ലെങ്കിൽ ബാപ്പുജി എന്നോ ഗാന്ധിജി എന്നോ നമുക്ക് എഴുതാം. നോക്കാം ജനനസ്ഥലം ഗുജറാത്തിലെ പോർബന്തർ. ഗാന്ധിജി ജനിച്ചത് 1869 ഒക്ടോബർ 2 അവരുടെ ആത്മകഥയുടെ പേര് അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഭാര്യയുടെ പേര് കസ്തൂർബ. അവരുടെ മക്കൾ ഹരിലാൽ, ദേവദാസ്, മണിലാൽ ആൻഡ് രാംദാസ്. മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ഉൾപ്പെടുത്തുക. സത്യം, അഹിംസ എന്നിവയിൽ അടിയുറച്ച ജീവിതവും സമരവും. മരണം 1948 ജനുവരി 30 ന്യൂഡൽഹിയിൽ. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, അവസാന ഭാഗത്ത് കൂട്ടിച്ചേർത്തെഴുതുക. ദക്ഷിണാഫ്രിക്കയിൽ വക്കീൽ, അതോടൊപ്പം ഇന്ത്യയിലെത്തി സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിഭായ് അല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാം. എങ്ങനെയാണ് ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കുക, ആ ഒരാളെ പറ്റിയിട്ട് ആ മറ്റൊരാൾ എഴുതുന്നതാണ് ജീവചരിത്ര കുറിപ്പ് അല്ലേ. നമുക്ക് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, ആ നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജി അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു അല്ലേ. അങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാം, അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും പേര് വെച്ച് നിങ്ങൾക്ക് തുടങ്ങാം. ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നിങ്ങൾ ആ ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കുക. എളുപ്പമുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്, നിങ്ങളത് തയ്യാറാക്കുക. തുടർന്ന് പ്രവർത്തന കാർഡ് 37, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാനാണ് ഗാന്ധിജി. അച്ഛൻ ആദിയോടും അമ്മുവിനോടും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നും പ്രാധാന്യത്തോടെ നിലനിൽക്കുന്നവയാണ്. അച്ഛ, ടീച്ചർ ഞങ്ങളോട് ഗാന്ധിജിയുടെ വചനങ്ങൾ ശേഖരിച്ച് പതിപ്പിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണേ, ആദി പറഞ്ഞു. ആദിക്ക് അച്ഛൻ കുറേ വചനങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് എത്ര ഗാന്ധി സൂക്തങ്ങൾ അറിയാം, പരമാവധി എണ്ണം ശേഖരിച്ച് എഴുതുക. ഒന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഓക്കെ, അപ്പോൾ പരമാവധി എണ്ണം ശേഖരിച്ച് എഴുതുക എന്നിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക് കുറച്ച് വചനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. സത്യം ദൈവമാണ്. ഹിംസയിലൂടെ നേടുന്ന വിജയം വിജയമല്ല, അത് തോൽവിയാണ്. എന്തെന്നാൽ അത് വെറും നൈമിഷികം മാത്രം.
എൻ്റെ അനുവാദമില്ലാതെ ആർക്കും എന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെ നിരവധിയായ വചനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അത്തരത്തിലുള്ള വചനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശേഖരിക്കുക, എന്നിട്ട് ഈ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുക. ഓക്കെ, എളുപ്പമുള്ളൊരു പ്രവർത്തനമാണ് നൽകിയിട്ടുള്ളത്. തുടർന്ന് പ്രവർത്തനം 38, ആരാണ് ഗാന്ധിയപ്പൂപ്പൻ? ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിപ്പാൻ കൊതിയുള്ളവൻ. ആദിയും അമ്മവും കൂടി മുറ്റത്തുനിന്ന് പാടി രസിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ വന്നത്. ആഹാ, നല്ല കവിതയാണല്ലോ, ഇതാരെഴുതിയതാണെന്ന് അറിയാമോ? ഇല്ലമ്മേ, അമ്മ പറഞ്ഞു. ഇത് വെണ്ണിക്കുളം ഗോപാലകുറുപ്പ് എഴുതിയ ആരമ്മേ ഗാന്ധി എന്ന കവിതയിലെ വരികളാണ്. ഓക്കെ, ആരമ്മേ ഗാന്ധി എന്ന കവിതയിലെ വരികൾ. ഗാന്ധിജിയെ കുറിച്ച് ഇതുപോലെ ധാരാളം കവിതകളുണ്ട്. അമ്മ ഒരു കവിത ചൊല്ലൂ, കുട്ടികൾ ആവശ്യപ്പെട്ടു. ആദ്യം നിങ്ങൾ കവിതകൾ ശേഖരിക്കൂ, പിന്നെ ചൊല്ലിത്തരാം, അമ്മ മറുപടി പറഞ്ഞിട്ട് ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. നിങ്ങൾക്ക് ആദിയെയും അമ്മുവിനെയും സഹായിക്കാമോ? ഗാന്ധിജിയെ കുറിച്ചുള്ള മലയാള കവിതകൾ കണ്ടെത്തി വായിക്കുക. നിരവധിയായ മലയാള കവിതകൾ ഗാന്ധിജിയെ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടെത്തി ഒരു ഭാഗത്ത് എഴുതി പൂർത്തിയാക്കുക. തുടർന്ന് നമ്മൾ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്. 39-ാമത്തെ പ്രവർത്തനം പട്ടം അല്ലേ. നമ്മൾ കരടിക്കുട്ടിയുടെയും ആ ഒരു കുട്ടിയുടെയും കഥ നമ്മൾ കൃത്യമായി വായിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഒരു വായനയുടെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ ഇതിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. അച്ചുമോനെ, അച്ചുമോനെ, അമ്മമ്മയുടെ വിളി കേട്ട് ടി വി കണ്ടുകൊണ്ടിരുന്ന അച്ചു തലയുയർത്തി നോക്കി. ഏത് സമയവും ടി വി കാണാതെ മുറ്റത്ത് പോയി കളിച്ചൂടെ? മോന്റെ പ്രായത്തിൽ അമ്മുമ്മ കൂട്ടുകാരോടൊത്ത് മുറ്റത്തും പറമ്പിലും ഓടിക്കളിച്ചിരുന്നു. അതൊരു കാലം. അമ്മുമ്മയുടെ ചെറുപ്രായത്തിൽ എന്തെല്ലാം കളികളാണ് ഉണ്ടായിരുന്നത്? അച്ചു ചോദിച്ചു. മാണിക്ക ചെമ്പഴുക്ക, കിളിത്തട്ടുകളി, കുട്ടിയും കോലും, തൊട്ടുകളി, അങ്ങനെ നിരവധിയായ കളികൾ, അമ്മുമ്മ പറഞ്ഞു. നിങ്ങളുടെ നാട്ടിലെ നാടൻ കളികൾ അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങൾ എന്ത് ചെയ്യുക, പട്ടികപ്പെടുത്തുക. ഇത് നമ്മൾ 2-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലും ഒക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നോട്ട് ബുക്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള നാടൻ കളികൾ നിങ്ങളിവിടെ നോട്ട് ചെയ്യുക. ഓക്കെ, ഓരോ നാട്ടിലും ഓരോ കളികളാണ് അല്ലേ. നമ്മൾ സാറ്റ് കളിക്കാറുണ്ട് അല്ലേ, ഗെയിം കളിക്കാറുണ്ട്, അത് നിങ്ങൾക്ക് അറിയുന്നതാണ് അല്ലേ. നമ്മൾ ആ ടൈലിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ആ എറിഞ്ഞ് ഗെയിം കളിക്കാറുണ്ട്, പിന്നെ കോട്ടി കളിക്കാറുണ്ട് അല്ലേ. ഇത്തരത്തിൽ നിരവധിയായ കളികൾ നമ്മുടെ നാട്ടിൽ കളിക്കാറുണ്ട്. അപ്പം നിങ്ങൾ കളിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ കളിക്കുന്ന കുറച്ച് നാടൻ കളികൾ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് എഴുതുക. തുടർന്ന് പ്രവർത്തന കാർഡ് 40, അമ്മൂമ്മേ, നമുക്കൊരു പട്ടം ഉണ്ടാക്കിയാലോ? അതിനെന്താ, നമുക്ക് ചന്തമുള്ള പട്ടം ഉണ്ടാക്കാമല്ലോ. വർണ്ണക്കടലാസ്, ഈർക്കിൽ, പശ, നൂല് എന്നിവ സംഘടിപ്പിച്ചു കൊണ്ടുവരൂ. വർണ്ണക്കടലാസിനു പകരം പത്രമായാലും മതി. ഇവ ഉപയോഗിച്ച് നിങ്ങളും മുതിർന്നവരുടെ സഹായത്തോടെ ഒരു പട്ടം തയ്യാറാക്കി നോക്കൂ. നിങ്ങളുണ്ടാക്കിയ പട്ടത്തിൻ്റെ ചിത്രം ചുവടെ വരയ്ക്കൂ അല്ലെ. ഒരു പട്ടം നിങ്ങൾ തയ്യാറാക്കുക, ആ പട്ടത്തിൻ്റെ ചിത്രം നിറം നൽകി നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വരച്ച് ചേർക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വർണ്ണക്കടലാസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈർക്കിളും വെച്ച് പശ കൊണ്ട് ഒട്ടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നൂല് കൊടുത്ത് ഒരു പട്ടം നിങ്ങൾ തയ്യാറാക്കുക. അതിൻ്റെ ഒരു ചിത്രം ഈ ഒരു ഭാഗത്ത് നിങ്ങൾ വരച്ച് ചേർക്കുക. തുടർന്ന് പ്രവർത്തന കാർഡ് 41, എൻ്റെ കഥ. പട്ടം തൻ്റെ കഥ പറയാൻ തുടങ്ങി. പട്ടം പറഞ്ഞ കഥ പൂർത്തിയാക്കൂ. അതിൻ്റെ ഒരു തുടക്കം ഇവിടെ നൽകിയിട്ടുണ്ട്. ഞാൻ വെറുമൊരു കടലാസായിരുന്നു അല്ലേ, ഞാൻ വെറുമൊരു കടലാസായിരുന്നു, പിന്നെ എങ്ങനെയാണ് പട്ടമായി മാറിയത് അല്ലേ. നിങ്ങൾ ഇപ്പോൾ പട്ടം തയ്യാറാക്കി, എങ്ങനെയാണ് പട്ടം തയ്യാറാക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നിങ്ങൾ എഴുതുക. ഒരു ഉദാഹരണത്തിന്, നിങ്ങളായിരുന്നു പട്ടം അല്ലേ, നിങ്ങളാണ് പട്ടമായി മാറിയത്, അപ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ, പട്ടമാവാൻ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, ഞാനൊരു വെറും
കടലാസായിരുന്നു. പിന്നീട് എങ്ങനെയാണ് വട്ടമായി മാറിയത്? അവസാനം അത് ആ ഉയരത്തിൽ പറക്കുന്നത് വരെയുള്ള ഭാഗങ്ങൾ എഴുതി നിങ്ങൾ ആ ഒരു കഥ പൂർത്തിയാക്കുക. ദെൻ നമ്മൾ പ്രവർത്തന കാർഡ് 42 പോകുന്നു. ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്, നമ്മുടെ ആ പ്രിയപ്പെട്ട കവി അല്ലെ, കുട്ടികളുടെ പ്രിയപ്പെട്ട കവി കുഞ്ഞുണ്ണി മാഷാണ്. നോക്കാം കുട്ടികളുടെ കവി. പട്ടം എന്ന കഥ എഴുതിയത് കുഞ്ഞുണ്ണി മാഷാണ്. കുഞ്ഞുണ്ണി മാഷ് കുട്ടികൾക്കായി ധാരാളം കഥകളും കുട്ടിക്കവിതകളും എഴുതിയിട്ടുണ്ട്. കുട്ടികളുടെ സ്വന്തം കവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അല്ലേ. മഴമഴ മഴമഴ മഴവന്നു, മാനത്തൂന്നൊരു മഴവന്നു, മലയുടെ മുകളിൽ തങ്ങാതെ മാളിക മുകളിൽ തങ്ങാതെ, മഴമഴ മഴമഴ മഴവന്നു, മാനത്തൂന്നൊരു മഴവന്നു, മഴമഴ മഴമഴ മഴവന്നു, മിഴികൾക്കുത്സവമായി വന്നു അല്ലേ. മനോഹരമായിട്ടുള്ള ഒരു ആ കുട്ടിക്കവിതയാണിത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു മഴക്കവിത ഈണത്തിൽ താളമടിച്ചു ചൊല്ലും. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കവിതകളും കഥകളും കണ്ടെത്തി ശേഖരണ പുസ്തകത്തിൽ എഴുതി ചേർക്കണേ. മുതിർന്നവരോട് ചോദിച്ചും വായനശാലകൾ ഉപയോഗപ്പെടുത്തിയും കുഞ്ഞുണ്ണി മാഷെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ കുഞ്ഞുണ്ണി മാഷെ പറ്റിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു കുറിപ്പ് തയ്യാറാക്കുക. എന്ത് ചെയ്യാം നിങ്ങൾക്ക്, ആ നിങ്ങൾക്ക് ആ മുതിർന്നവരോട് ചോദിക്കാം അല്ലേ. വായനശാലകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ മുതിർന്ന ആളുകളോട് ചോദിച്ചിട്ട് വേണം. ഓക്കെ, ഇപ്പോൾ ആ എല്ലായിടത്തും കൊറോണ എന്നുള്ള രോഗം ആ പിടിപെട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും എന്ത് ചെയ്യരുത്, ആ ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങരുത്. അപ്പോൾ രക്ഷിതാക്കളോട് ചോദിക്കുക, വായനശാലയിൽ പോയിട്ട് ആ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പുസ്തകം കണ്ടെത്തി നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ വൃത്തിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രവർത്തനം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. തുടർന്ന് പ്രവർത്തന കാർഡ് 43, എലിയും പൂച്ചയും. അമ്മൂമ്മേ എനിക്കൊരു കഥ പറഞ്ഞു തരുമോ, അച്ഛ ചോദിച്ചു. എപ്പോഴും ഞാനല്ലേ മോന് കഥ പറഞ്ഞു തരാറുള്ളത്, ഇന്ന് മോൻ അമ്മൂമ്മയ്ക്കൊരു കഥ പറഞ്ഞു തരൂ. അത് കേട്ട് അച്ചു തൻ്റെ പാഠപുസ്തകത്തിലെ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് കഥ പറയാൻ തുടങ്ങി. ഏതാണ്? യെസ്, ഇതാണ് ആ ഒരു ഭാഗം, എലിയും പൂച്ചയും അല്ലേ. നമ്മുടെ ആ ഘോഷയാത്രയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് എലിയും പൂച്ചയും. നിങ്ങളും ഈ ചിത്രം നോക്കി ഒരു കഥ എഴുതൂ, കഥയ്ക്ക് പേര് നൽകണേ അല്ലേ. ആദ്യം ആ ഒരു ആ പൂച്ച എന്ത് ചെയ്തു, ആ വലയിൽ കുടുങ്ങി. അങ്ങനെ അവിടേക്കൊരു എലി വന്നു. അങ്ങനെ ഈ രണ്ടാമത്തെ ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ആ കഥ പൂർത്തിയാക്കുക. ദെൻ പ്രവർത്തന കാർഡ് 44, കണ്ടെത്താം എഴുതാം അല്ലേ. ആ ഇവിടെ തുള്ളലിൻ്റെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു പദസൂര്യൻ നൽകിയിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാരെ പറ്റി നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി ഈ ഒരു പദസൂര്യൻ പൂർത്തിയാക്കുക. അദ്ദേഹം തുള്ളലിന് തുടക്കമിട്ടു. ഓക്കെ, തുള്ളലിന് തുടക്കമിട്ടു. അദ്ദേഹം ജനകീയ കവിയെന്ന് അറിയപ്പെടുന്നു. കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുഞ്ചൻ നമ്പ്യാരെ പറ്റിയിട്ടുള്ള ഈ ഒരു പദസൂര്യൻ പൂർത്തിയാക്കുക. തുടർന്ന് ആ പദസൂര്യനിലുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കുക. അതാണ് ഈ ഒരു പ്രവർത്തനം. അങ്ങനെ 44 പ്രവർത്തനങ്ങളാണ് മലയാളത്തിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, മൂന്നാം തരം മലയാളത്തിൽ 44 പ്രവർത്തനങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള 3 വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കൂടി അവിടെ പോയി കാണുക. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.